ഹലോ നമസ്കാരം, എല്ലാവർക്കും റെഡ് ഫ്ലെയിമിലേക്ക് സ്വാഗതം. ഞാൻ മോനിഷ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എപ്പോഴത്തെയും പോലെ സിമ്പിളായിട്ടുള്ളൊരു വിഭവമായിട്ടാണ്. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ റാപ്പാണ്. ഈ വീഡിയോയിൽ എൻ്റെ കുഞ്ഞിൻ്റെയും സൗണ്ട് കൂടിയുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെ റോൾ ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി കാണിച്ചു തരാം. അപ്പം നമുക്ക് തുടങ്ങാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 10-12 വലിയ പീസ് ബോൺലെസ് ചിക്കൻ ആണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചതുരത്തിൽ മുറിച്ച് എടുത്തു വെക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ എടുത്തിരിക്കുന്ന 2 വലിയ പച്ചമുളകാണ്. അത് നല്ലോണം ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ചാറ്റ് മസാല, 1 ടീസ്പൂൺ മുളക് പൊടി. ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മല്ലിയില, നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നാരങ്ങയുടെ പകുതി നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കണം, ഉപ്പ് മതിയൊന്ന് നോക്കുക. പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് 1 മണിക്കൂർ റെസ്റ്റിന് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് റോളിന് ആവശ്യമായിട്ടുള്ള പൊടി കുഴക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് മൈദയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊടിയിലേക്ക് നെയ്യ് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയാൽ മതി. ഇതുപോലെ വരും. അതിനുശേഷം കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. ഓക്കെ, ഒത്തിരി ടൈറ്റും അല്ല ഒത്തിരി ലൂസും അല്ലാത്ത രീതിയിൽ ഇതുപോലെ ഓക്കെ. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു 15 മിനിറ്റ് റെസ്റ്റിന് വെക്കാം. ഇത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദയുടെ പൊടി ഇട്ടിട്ട് ഒന്ന് പരത്തി കൊടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് പരത്തി കൊടുക്കുക. ഇതുപോലെ ഒത്തിരി അങ്ങ് കട്ടിയാക്കരുത്, ഒത്തിരി അങ്ങ് നൈസും ആക്കരുത്. ആ ഒരു രീതിയിൽ പരത്തിയെടുക്കുക. കുറച്ച് നീളത്തിൽ പരത്തിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്, കാരണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇതുപോലെ ഞാൻ സൈഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കൊരു ചതുര രീതിയിലാണ് വേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമുക്കൊരു 4 പീസായിട്ട് കട്ട് ചെയ്യാം. ശേഷം നമ്മളിപ്പോൾ ഓരോന്നും എടുത്ത് കുറച്ച് മൈദ കൂടി അതിൻ്റെ പുറമേ ഒക്കെ ഒന്ന് തൂത്തിട്ട് മാറ്റി വെക്കുക. നമുക്കിനി മുറിച്ച് വെച്ചിരിക്കുന്ന ഒരു ലെയർ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു കഷ്ണം ചിക്കൻ പീസ് വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം ഇതുപോലെ പതുക്കെ കറക്റ്റായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം
ആ എൻഡ് പോർഷൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി കൊടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു പീസ് കൂടി കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മൾ ചതുര കഷ്ണങ്ങളായിട്ട് മുറിക്കാൻ പറഞ്ഞതിൻ്റെ മെയിൻ കാര്യം ഇതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു പീസിനുള്ളിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ പതുക്കെ ഫോൾഡ് ചെയ്ത് എടുത്തതിന് ശേഷം ആ എൻഡിൻ്റെ അവിടെ നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി ഇതുപോലെ എടുക്കണം. ഓക്കെ, ഇപ്പം ഞാൻ എല്ലാം ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ റോൾ ചെയ്ത് ഇതുപോലെ ഞാൻ എല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ചൂടാക്കണം. ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോ റോള് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഓക്കെ, എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നെ കോരിയെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് എനിക്ക് ഇനിയും വീഡിയോസ് ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം. അപ്പോൾ പ്ലീസ് സപ്പോർട്ട് മീ. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ റാപ്പ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്കും എത്തിക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വിഭവമായി ഞാൻ അടുത്ത വീഡിയോസിൽ വരുന്നത് വരെ ടേക്ക് കെയർ ഓൾ, ബൈ.